ഉമിനീർ ഉപയോഗിച്ച് കൂടുണ്ടാക്കാം. വീട് നിർമ്മാണത്തിൽ നമ്മൾ സിമെന്റ് ഉപയോഗിക്കുന്നത് പോലെ. ശരപക്ഷികളുടെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. നല്ല പശയുള്ള ഉമിനീരാണ് ഇവയുടേത്. അമ്പലം ചുറ്റിയെന്നും ശരപക്ഷികളെ അറിയപ്പെടുന്നു. പക്ഷിത്തൂവലുകൾ, കടലാസു കഷ്ണങ്ങൾ, വൈക്കോൽ, ചെറിയ ഇലകൾ എന്നിവയൊക്കെ ശേഖരിച്ചാണ് കൂട് നിർമ്മാണം. ഇതെല്ലാം ഉമിനീർ ചേർത്തൊട്ടിച്ച് കൂടുണ്ടാക്കും. കൂടുകൾ കെട്ടിടങ്ങളിലും പാറക്കെട്ടുകളിലുമൊക്കെ ഉറപ്പിക്കാൻ ഉപയോഗിക്കുന്നതും ഉമിനീർ തന്നെ. ഈ പക്ഷിയുടെ ശാസ്ത്രീയ നാമം കൊലാക്കലിനി എന്നാണ്. ഒരിനം ശരപക്ഷിയുടെ കൂട് ഉപയോഗിച്ച് ചൈനക്കാർ സൂപ്പ് ഉണ്ടാക്കാറുണ്ട്.